നമസ്കാരം. ഒഡീഷ എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിനിടെ ബ്ലാസ്റ്റേഴ്സ് നായകൻ ജെസൽ കാർണിയോറോയ്ക്കെതിരെ ഒരു ഒഡീഷ താരത്തിന്റെ മോശം പ്രവൃത്തിക്കെതിരെ AIFFനോട് ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇക്കാര്യത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നോടിയായി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. ഇതുപോലെ കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്ലാസ്റ്റേഴ്സ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഒഡീഷയെ 2-1 തോൽപ്പിച്ചുകൊണ്ട് സീസണിലെ ആദ്യ ജയം നേടിയിരുന്നു. അൽവാറോ വാസ്കസിലൂടെ ലീഡെടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് പകരക്കാരനായി ഇറങ്ങിയ മലയാളി താരം പ്രശാന്ത് 85-ാം മിനിറ്റിൽ ലീഡ് 2-ആക്കി ഉയർത്തി. മത്സരത്തിന്റെ അവസാന നിമിഷം നിഖിൽ രാജായിരുന്നു ഒഡീഷയുടെ ഏക ഗോൾ നേടിയത്. കളത്തിലെ മോശം പ്രകടനം കൊണ്ട് ഒഡീഷ താരങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയി കാണപ്പെട്ടിരുന്നു. എന്നാൽ ആ നിരാശ ബ്ലാസ്റ്റേഴ്സ് 2-ാം ഗോൾ നേടിയതിന് പിന്നാലെ ഒരു മോശം ഇൻസിഡന്റിലേക്കാണ് വഴിവെച്ചത്. ഒഡീഷയുടെ മലേഷ്യൻ മിഡ്ഫീൽഡർ ലിറിഡൻ ക്രസ്നിക്കി ബ്ലാസ്റ്റേഴ്സ് നായകൻ ജെസൽ കാർണിയറോയുടെ ദേഹത്ത് തുപ്പി എന്ന് ആരോപിച്ചുകൊണ്ടാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് AIFFനോട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. പ്രശാന്ത് ഉൾപ്പെടെയുള്ള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ 2-ാം ഗോളിന്റെ ആഘോഷം നടത്തുന്നതിനിടെ ഏതാണ്ട് സെന്റർ സർക്കിളിനടുത്ത് വെച്ച് റഫറിയുടെ പിന്നിലായിരുന്നു സംഭവം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ദ ബ്രിഡ്ജ് ആണ്. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഔദ്യോഗികമായി തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അതായത് AIFFന് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ലിറിഡൻ ക്രസ്നിക്കെതിരെ ആവശ്യമായ അച്ചടക്ക നടപടികൾ ഫെഡറേഷൻ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. വീഡിയോ അവസാനിക്കുന്നു. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഇതുപോലെ കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.